So students, today we are going to study a beautiful poem by Rafeeq Ahammed. Rafeeq Ahammed എഴുതിയ സീസ്ലെസ് റെയിൻ എന്നൊരു ബ്യൂട്ടിഫുൾ പോയാണ് നമ്മളിന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നത്. സോ നമുക്ക് അടുത്തതായിട്ട് റഫീഖ് അഹമ്മദിൻ്റെ പ്രൊഫൈൽ ഒന്ന് ചെക്ക് ചെയ്യാം. So, profile of Rafeeq Ahammed. Rafeeq Ahammed is a renowned Malayalam poet, lyricist and writer from Kerala. He was born on December 17, 1961 in Kerala. He is widely known for his meaningful poems and beautiful lyrics in Malayalam cinema. So, his work often focuses on human emotions, love, loss, nature and social life. So, his poem The Ceaseless Rain അഥവാ തോരാ മഴ ഈസ് എസ്പെഷ്യലി നോട്ടഡ് ഫോർ ഇറ്റ്സ് ഇമോഷണൽ ഡെപ്ത് ആൻഡ് പോർട്രയൽ ഓഫ് മെറ്റേണൽ ഗ്രീഫ്. സോ റഫീഖ് അഹമ്മദ് എഴുതിയിട്ടുള്ള ഈ സീസ്ലെസ് റെയിൻ അഥവാ തോരാ മഴ എന്ന പോയം അനിത വർമ്മയാണ് ശരിക്കും സീസ്ലെസ് റെയിൻ എന്ന പോയമാക്കി ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത്. സോ ഇതിൻ്റെ ഒറിജിനൽ വേർഷൻ എന്ന് പറയുന്നത് തോരാ മഴയാണ് റഫീഖ് അഹമ്മദ് എഴുതിയിട്ടുള്ളത്. സോ ഇത് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തത് സീസ്ലെസ് റെയിൻ എന്ന പേരിലാണ്. ഇത് ട്രാൻസ്ലേറ്റ് ചെയ്തത് അനിത വർമ്മ. സോ ഈ ഒരു പോയിൻ്റ് എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. എക്സാമിന് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പോയിൻ്റ് ആയിരിക്കും ഇത്. സോ ആ പോയിൻ്റ് എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. നമ്മൾ അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത് സീസ്ലെസ് റെയിൻ്റെ സമ്മറിയാണ്. ദ സമ്മറി ഓഫ് സീസ്ലെസ് റെയിൻ. The Ceaseless Rain by Rafeeq Ahammed is a touching poem that portrays the unbreakable grief of a mother who has lost her young daughter Kulsu. After the funeral, when all the relatives leave, the house became painfully silent. Everyday objects like the child's slippers, clothes, and the familiar belongings reminds the mother of her daughter's absence, making her more sorrow even deeper. The emptiness of the home reflects the emotional void left by the child's death. റഫീഖ് അഹമ്മദിൻ്റെ തോരാ മഴ എന്ന കവിത മകളെ നഷ്ടപ്പെട്ട ഒരമ്മയുടെ തീരാത്ത ദുഃഖത്തെ അതീവ ഹൃദയസ്പർശിയായി അവതരിപ്പിക്കുന്നു. കുൽസുവിൻ്റെ സംസ്കാരശേഷം ബന്ധുക്കളെല്ലാം മടങ്ങിപ്പോകുമ്പോൾ വീട് ശൂന്യവും നിശബ്ദവുമായി തീരുന്നു. മകളുടെ ചെരുപ്പുകൾ, വസ്ത്രങ്ങൾ, ചെറിയ ഓർമ്മകൾ എന്നിവ അമ്മയുടെ ഹൃദയവേദന കൂടുതൽ ശക്തമാക്കുന്നു. വീടിൻ്റെ ശൂന്യത അമ്മയുടെ ഉള്ളിലെ വേദനയെയും നഷ്ടബോധത്തെയും പ്രതിഫലിക്കുന്നു. When the rain suddenly begins to pour, the mother's grief becomes even more intensive. She rushes to the daughter's grave, carrying the child's old umbrella and places it over the grave, as if still trying to protect her daughter from the rain. The heartbreaking act symbolizes the endless love of a mother that continues even beyond death. The ceaseless rain in the poem represents her never-ending tears, sorrow, and the permanence of loss. പെട്ടെന്ന് മഴ പെയ്യാൻ തുടങ്ങുമ്പോൾ അമ്മയുടെ സ്നേഹവും ദുഃഖവും ഒരുമിച്ച് പൊട്ടിവരുന്നു. മകൾ ഉപയോഗിച്ചിരുന്ന പഴയ കുട എടുത്ത് അവളുടെ കല്ലറയ്ക്ക് മുകളിൽ വിരിക്കുന്നു. മരിച്ച ശേഷവും മകളെ സംരക്ഷിക്കണമെന്ന മാതൃസ്നേഹത്തിൻ്റെ അടയാളമായി ഇത് മാറുന്നു. ഈ രംഗം അമ്മയുടെ അനന്തമായ മാതൃസ്നേഹത്തിൻ്റെ അടയാളമായി മാറുന്നു. സ്നേഹത്തെയും വേർപാടിൻ്റെ വേദനയെയും ശക്തമായി കാണിക്കുന്നു ഇവിടെ. കവിതയിലെ തോരാത്ത മഴ അമ്മയുടെ ഒരിക്കലും അവസാനിക്കാത്ത കണ്ണീരിനെയും ദുഃഖത്തെയും സൂചിപ്പിക്കുന്നു. സോ ദ മെയിൻ തീം ഓഫ് ദ പോയം ഈസ് ദ സിംബൽ ഓഫ് സോറോ ആൻഡ് ലോങ്ങിങ്, expression of love and concern, reflection of unspoken pain, endurance and strength. So if you have any doubts, let me know through the comments, and please do like, share and subscribe. Thank you.